കറവയന്ത്രം വാങ്ങുന്നതിന് വേണ്ടി മൃഗസംരക്ഷണ വകുപ്പ് നടപ്പിലാക്കുന്ന 25,000 രൂപ ധനസഹായം ലഭ്യമാക്കുന്നതിന് തിരുവനന്തപുരം ജില്ലയിൽ അപേക്ഷകൾ ക്ഷണിച്ചു തുടങ്ങി. ഉയർന്ന ഉൽപ്പാദനക്ഷമതയുള്ള 5 അതിൽ കൂടുതലോ പശുക്കൾ ഉള്ളതും നിലവിൽ കറവയന്ത്രം ഇല്ലാത്തതുമായ ക്ഷീരകർഷകരാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷകർക്ക് മൃഗസംരക്ഷണ വകുപ്പിന്റെ കർഷക രജിസ്ട്രേഷൻ നിർബന്ധമായും ഉണ്ടായിരിക്കണമെന്ന് തിരുവനന്തപുരം ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ അറിയിച്ചിട്ടുണ്ട്. വായ്പാ പലിശ സഹായ പദ്ധതി പ്രകാരം വിവിധ ബാങ്കുകളിൽ നിന്നും വായ്പയെടുത്ത ക്ഷീരകർഷകർക്ക് 5,000 രൂപ വരെ മൃഗസംരക്ഷണ വകുപ്പ് വായ്പാ പലിശ സഹായം നൽകുന്നുണ്ട്. 2017 മുതൽ വായ്പ എടുത്തിട്ടുള്ളതും ലോൺ തുക കൃത്യമായി അടയ്ക്കാത്തതുമായ ക്ഷീരകർഷകർ ഈ ആനുകൂല്യത്തിനായി അടുത്തുള്ള സർക്കാർ മൃഗാശുപത്രിയിൽ അപേക്ഷിക്കേണ്ടതാണെന്നും ജോയിന്റ് ലയബിലിറ്റി ഗ്രൂപ്പുകാർക്കും അപേക്ഷ നൽകാവുന്നതാണെന്നും തിരുവനന്തപുരം ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ അറിയിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് അടുത്തുള്ള സർക്കാർ മൃഗാശുപത്രിയിൽ ബന്ധപ്പെടുക. മൃഗസംരക്ഷണ വകുപ്പിന്റെ കന്നുകാലി സമ്പത്ത് വർദ്ധിപ്പിക്കൽ പദ്ധതിയുടെ ഭാഗമായി മൃഗസംരക്ഷണ മേഖലയിലെ സംരംഭങ്ങളിലെ വായ്പകളിലെ പലിശയടവിനായി ധനസഹായം നൽകുന്ന സ്കീം എറണാകുളം ജില്ലയിൽ നടപ്പിലാക്കുന്നുണ്ട്. മൃഗസംരക്ഷണ മേഖലയിലെ കർഷകരെയും സംരംഭകരെയും ഫാം ഉടമകളെയും പ്രോത്സാഹിപ്പിക്കുന്നതിനും വായ്പയുടെ ഭാഗമായ പലിശയടവിന് സഹായം നൽകുന്നതിനും പരമ്പരാഗത കർഷകരെ മൃഗസംരക്ഷണ രംഗത്ത് നിലനിർത്തുന്നതിനും ഈ പദ്ധതി ലക്ഷ്യമിടുന്നു. ദേശസാൽകൃത പൊതുമേഖലാ ഷെഡ്യൂൾ ഗ്രാമീണ ബാങ്ക്, പ്രാഥമിക സഹകരണ സംഘങ്ങളടക്കമുള്ള കോഓപ്പറേറ്റീവ് ബാങ്കുകൾ, പൊതുമേഖലാ സ്ഥാപനങ്ങളായ കേരള സ്റ്റേറ്റ് ബെക്കാഡറ്റ് ക്ലാസസ് ഡെവലപ്മെന്റ് കോർപ്പറേഷൻ, പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ, വനിതാ വികസന കോർപ്പറേഷൻ എന്നീ സ്ഥാപനങ്ങളിൽ നിന്ന് മൃഗസംരക്ഷണ മേഖലയിൽ മുതൽ മുടക്കാൻ വായ്പ എടുത്തിട്ടുള്ള നാളിതുവരെ തിരിച്ചടവിൽ 5 പ്രതിമാസ തവണയിൽ കൂടുതൽ മുടക്കം വരുത്താത്ത കർഷകർക്കും മൃഗസംരക്ഷണ സംഘങ്ങൾക്കും പദ്ധതി പ്രകാരം ആനുകൂല്യത്തിനായി അപേക്ഷ നൽകാവുന്നതാണ്. 1/4/2000 മുമ്പ് ക്ലോസ് ചെയ്ത വായ്പകൾ പരിഗണിക്കുന്നതല്ല. പട്ടികജാതി വിഭാഗം, വിധവ, ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർ, വനിതാ പൊതുവിഭാഗം എന്നിങ്ങനെ മുൻഗണനാക്രമത്തിൽ ഗുണഭോക്താക്കളെ തിരഞ്ഞെടുക്കുന്നതാണ്. ഈ പദ്ധതി പ്രകാരം ഒരു കർഷകന് അല്ലെങ്കിൽ ഒരു സംരംഭകനോ സംഘത്തിനോ വായ്പയുടെ പലിശ ഇനത്തിൽ അടച്ച തുക പരമാവധി 5,000 രൂപ എന്ന കണക്കിൽ ബാങ്ക് അക്കൗണ്ടിലേക്ക് സർക്കാർ ധനസഹായവുമായി അനുവദിക്കുന്നതാണ്. പദ്ധതി ആനുകൂല്യത്തിനായുള്ള അപേക്ഷ ജില്ലയിലെ എല്ലാ മൃഗാശുപത്രികളിൽ നിന്നും നേരിട്ടും ഓൺലൈനായും ലഭിക്കുന്നതാണ്. അപേക്ഷ പൂരിപ്പിച്ച് ബാങ്ക് അക്കൗണ്ട്, പലിശ തിരിച്ചടവ് എന്നിവ സംബന്ധിച്ച ബാങ്ക് പാസ്ബുക്കിൻ്റെ പകർപ്പ്, ആധാർ കാർഡിൻ്റെ പകർപ്പ് എന്നിവ സഹിതം സെപ്റ്റംബർ 13 ഉച്ച കഴിഞ്ഞ് 3 മുമ്പായി മൃഗാശുപത്രിയിൽ സമർപ്പിക്കേണ്ടതാണ്.